അവരോട് ചോദിക്കാതെ എങ്ങനെ എടുക്കാൻ പറ്റും. ഇടുക്കി സ്കില്ല് where the movie started, facing at a photo they've taken. Space tree flying through the skies and petals happen. Hello guys, welcome back to Anju's Spice Garden. ഇന്ന് ദേവ് പറയാൻ വേണ്ടിട്ടേ ഇല്ല, ദേവാണ് ഫിലിം ചെയ്യുന്നത്. സോ Hi guys, I'm back here. Guys, ഇത് നമ്മുടെ ഡേ 3 ആണ്. അപ്പൊ നമ്മൾ രാവിലെ എന്താ പറയാ ഒരു വെള്ളച്ചാട്ടം ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നെയാണ്. ഇച്ചിരി സ്നോ ഒക്കെ പെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അടിപൊളി കേട്ടോ. ഇച്ചിരി കൂടെ സ്നോ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കുറച്ച് നേരം മുമ്പേ ഉണ്ടായിരുന്നേ, പക്ഷെ തണുപ്പുണ്ട്. ഇവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് പാർക്കിംഗ് ലോട്ടാണ്. ഇവിടെ കുറെ ട്രീസ് ഒക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് ഇനി പോകാൻ പോകുന്നതേ ഉള്ളൂ. കാണിച്ചു തരാം. ട്രെയിൽ റോഡ്സ് എന്താ പറയാ, ട്രെയിൽസ്. അപ്പോൾ ഇത് എൻട്രി ആണ്. ഇവിടെ മാപ്പ്. Here is the map. Kaaterskill Falls. We are here. Bangera navigation on. Para. We are here. Where's the waterfall? And where we go, I don't know. Look. The waterfall aanalla. That's a waterfall. That's a mountain. Where's the waterfall? Dana Catskill Falls. ഇല്ല, അത് അവരോട് ചോദിക്കാതെ എങ്ങനെ എടുക്കാൻ പറ്റും, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. സോ അതുണ്ട്, നിങ്ങൾക്ക് കാണാൻ തരത്തില്ല. അവിടെ ഒരു 2 പിള്ളേർ പോകുന്നുണ്ടോ. പുള്ളിക്കാരൻ ആ കൊച്ചാണ് നമ്മളെടുത്ത് പറഞ്ഞത്, ഇതുവഴി പോയാൽ മതി എന്നൊക്കെ പറയാൻ ഭയങ്കര ടോക്കായിരുന്നു കേട്ടോ. എനിക്ക് ആക്ച്വലി എടുക്കണമെന്നുണ്ടായിരുന്നേ, പക്ഷെ എൻ്റെ കയ്യിൽ മാസ്ക് ഞാൻ പോക്കറ്റിലായിരുന്നു. സോ നമ്മൾ അങ്ങനെ അടുത്ത് നിൽക്കാൻ ഒക്കത്തില്ലല്ലോ. സൂപ്പർ ടോക്കായിരുന്നു. ഡേവിന് മാസ്ക് ഉണ്ടായിരുന്നേ. ഞാൻ ഈ കയ്യിൽ ക്യാമറയും വെച്ചിട്ട് പിന്നെ മാസ്ക് ഇടാൻ പറ്റിയില്ല. നല്ല രസമല്ലേ. ഒരു പിക്ചർ എടുക്കട്ടെ. നമ്മൾ എവിടെ പോണത്? ഈ വാട്ടർഫാൾ നിനക്ക് നാട്ടിൽ ഫുൾ വാട്ടർഫാൾ അല്ലേ, നിനക്ക് സ്മെൽ ചെയ്യാന്നായിരിക്കും അല്ലേ? Come on, Kukus, tell me where it is. Lower platform, lower falls. Platform. എല്ലാ രണ്ടും അടുത്താണ്, രണ്ടിലും പോവാം. രണ്ടും അടുത്താ. ലോവർ ഫാൾസ് 0.5, 0.1. ഇയാള് ലേസിയാണ്. 0.1 പോയിട്ട് 0.5 പോണം. നിനക്ക് അത് സ്മെല്ലാക്കോ? ഇടുക്കി ഡാമിന്റെ സ്മെല്ലാണോ ഇവിടെ? ഡേയ്, നിന്റെ ലാൻഡായത് കാട്ടാണ്. നീ പോയി ഇച്ചിരി ഫയറൊക്കെ തുടങ്ങി. തീ നമുക്കിവിടെ ഒരു കാട്ടിറച്ചിയൊക്കെ പിടിച്ചിട്ട് കഴിക്കാടി. നിന്റെ സംഭവമാണ്. എന്നെ കാണിച്ചു തരോ? എനിക്കറിയത്തില്ല ഇതൊന്നും. ഹായ് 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 ബാ. Right, viewing platform. Camping prohibited. എന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാമ്പൊക്കെ ചെയ്യാം. നീ എന്തെങ്കിലും പറയുന്ന ഇവരോട്? പറ. ഓ പൊട്ടി പൊട്ടി പൊട്ടി. നീ ഇങ്ങനെ മാക്കി. പട്ടിക്ക് സ്വെറ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ മാസ്ക് വെച്ചില്ല. Watch it, don't fall. Don't fall to the side. Hi. Hi. Thank you. Hi. നീ കേറടി, നിനക്കിത് പറന്നും കേറ്. നീ കേറി കാണിച്ചു, എല്ലായിടത്തും കാണിച്ചോട് നിന്റെ ഇടുക്കി സ്കില്ല്. അതെ, look at this. സ്പൈഡർമാനാ തറ വീഴല്ലേ. പിന്നെ പിന്നെ അപ്പൊ നമ്മള് പ്ലാറ്റ്ഫോമിലെത്തി.
ഇതിന്റെ ഒരു ഫോട്ടോ നോക്കാം എന്താ എഴുതിട്ടുണ്ടെന്ന് ഇന്ന് വായിച്ചേ കാട്ടർസ്കിൽസ് അതെന്റെ കളിയൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം. അപ്പൊ ഇതാണ് കാറ്റർസ്കിൽസ് ice age glaciers and melt water carved this നീ വായിച്ചു chill പറഞ്ഞു and sandstone കൊടുത്താൽ very impressive fall 230 feet ഇത് നയഗ്രേക്കാൾ ഹയർ എന്നാണ് അവർ പറയുന്നത്. ഹൈറ്റ് ഓ ഇതായിരുന്നു പണ്ടത്തെ ഹോട്ടൽ. അച്ഛനൊക്കെ പറഞ്ഞു ഇത് ബേൺഡ് ആണോ എന്ന്. Something happened. അവനവിടെ എഴുതി വായിച്ചു നോക്കിയോ? This one, the hotel burned in 1967. അയ്യോ അവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അതങ്ങനെ burn ആയി? That's നമുക്ക് crazy. നോക്കാം guys. ആ കൊച്ചി ഇറക്കി നമ്മുടെ അടുത്ത് പറഞ്ഞു അവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു ബേൺ ആയത്. അവൻ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചു. നിങ്ങളെ പ്രഡിക്ഷൻ. Oh shoot! Oh, it is high. Oh, it looks. Oh man. Whoa. എന്തോ അതിരപ്പള്ളി I don't know, that's crazy. It was like behind it, right? Wow. ഈ റോഡ്